ಮತ್ತು ದೃಶ್ಯ ಮಾಧ್ಯಮಗಳನ್ನು ಪ್ರತಿನಿಧಿಸುತ್ತಿರುವಂತಹ ಎಲ್ಲ ಪತ್ರಕರ್ತ ಮಿತ್ರರಿಗೆ ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತಾ, ಇವತ್ತು ವಿಶೇಷವಾಗಿ ನಮ್ಮ ಕಚೇರಿಯಲ್ಲೇ ನಿಮ್ಮನ್ನು ಬರಮಾಡಿಕೊಂಡು ನಮ್ಮ ಆಡಳಿತ ಸಮಿತಿಯ ಪೂರ್ಣ ವಿವರವನ್ನು ನಮ್ಮ ಜಿಲ್ಲೆಯ ಬಹುತೇಕ ಪತ್ರಿಕೆಗಳ ಮತ್ತು ದೃಶ್ಯ ಮಾಧ್ಯಮಗಳ ಪತ್ರಕರ್ತರಿಗೆ ಗೊತ್ತಿದ್ದರೂ ಕೂಡ ವಿಶೇಷತ ಇಲ್ಲಿ ಇವತ್ತು ನಮ್ಮ ನೆರೆ ರಾಜ್ಯವಾಗಿರುವ ಕೇರಳದ ಪತ್ರಿಕೆಗಳ ಮಲಯಾಳಂ ಮತ್ತು ಅದೇ ರೀತಿ ತಮಿಳುನಾಡಿನ ತಮಿಳು ಪತ್ರಿಕೆಗಳ ಪತ್ರಕರ್ತರು ಇರುವುದರಿಂದ ಅವರೆಲ್ಲರಿಗೂ ನಮ್ಮ ಸಂಸ್ಥೆಯ ಮತ್ತು ನಮ್ಮ ಇಲ್ಲಿ ಅಂತ್ಯವಿಶ್ರಾಮಗೊಳ್ಳುತ್ತಿರುವಂತಹ ಸಂತಶ್ರೇಷ್ಠ ಸೈಯದ್ ಮೊಹಮ್ಮದ್ ಶರೀಫುಲ್ ಮದನಿ ಕತಸಲ್ಲಾಹು ಸರಹುಲ್ ಅಜೀಜ್ರವರ ಈ ದರ್ಗಾದ ವಿಶೇಷತೆ ಮತ್ತು ಈ ದರ್ಗಾದ ನೇತೃತ್ವದಲ್ಲಿ ನಡೆಯುತ್ತಿರುವಂತಹ ಎಲ್ಲ ಸಮಾಜ ಸೇವಾ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ತಿಳಿಸುತ್ತಾ ತಮ್ಮೆಲ್ಲರ ಸಹಕಾರವನ್ನು ಬಯಸುವ ಸಲುವಾಗಿ ನಾವು ಇವತ್ತು ಈ ಪತ್ರಿಕಾಗೋಷ್ಠಿಯನ್ನು ಇಲ್ಲಿ ಕರೆದಿದ್ದೇವೆ. ಈ ಗೋಷ್ಠಿಯನ್ನು ಉದ್ದೇಶಿಸಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ಅಧ್ಯಕ್ಷರು ಸೈಯದ್ ಮದನಿ ಚಾರಿಟೇಬಲ್ ಮತ್ತು ಅರಬಿಕ್ ಟ್ರಸ್ಟಿನ ಅಧ್ಯಕ್ಷರು ಆಗಿರುವಂತಹ ಉಳ್ಳಾಳ ದರ್ಗಾ ಸಮಿತಿ ಅಧ್ಯಕ್ಷರಾದ ಹಾಜಿ ಅಬ್ದುಲ್ ರಶೀದ್ ರವರು ನಮ್ಮೊಂದಿಗೆ ಇವತ್ತಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಈ ಗೋಷ್ಠಿಯಲ್ಲಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಗಳು ಸೈಯದ್ ಮದನಿ ದರ್ಗಾಡಳಿತ ಸಮಿತಿಯ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಗಳಾಗಿರುವಂತಹ ಹಾಜಿ ಮೊಹಮ್ಮದ್ ತ್ವಾಹಾರ್ ಅವರು ಕೂಡ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ಮತ್ತು ಸೈಯದ್ ಮದನಿ ದರ್ಗಾಡಳಿತ ಸಮಿತಿ ಉಪಾಧ್ಯಕ್ಷರಾದ ಹಾಜಿ ಬಾಬಾ ಮೊಹಮ್ಮದ್ ರವರು ಕೂಡ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಈ ವೇದಿಕೆಯಲ್ಲಿ ದರ್ಗಾಡಳಿತ ಸಮಿತಿಯ ಸದಸ್ಯರುಗಳಾದ ಕಾಸಿಂ ರವರು, ಅದೇ ರೀತಿ ಹಾಜಿ ಅಬೂಬಕರ್ ರವರು, KN ಮೊಹಮ್ಮದ್ ರವರು, ಅದೇ ರೀತಿ ಹಸನಬ್ಬರವರು, ಅದೇ ರೀತಿ ಹಸೈನಾರ್ ರವರು, ಅದೇ ರೀತಿ ಅಲಿಮೋನ್ ರವರು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮೊಂದಿಗೆ ಉಪಸ್ಥಿತರಿದ್ದಾರೆ. ഇവിടെ ഒത്തുചേർന്ന എല്ലാ മാധ്യമങ്ങളുടെ പ്രതിനിധികൾക്ക് ഞാൻ പ്രത്യേകിച്ചിട്ടും സ്വാഗതം ചെയ്ത് ഇന്ന് ഞാൻ ഇവിടുന്ന് നമ്മുടെ കമ്മിറ്റി രൂപീകരിച്ചിട്ട് 2.5 കൊല്ലം നടക്കുന്ന അവസരമാണിത്. പ്രസ് മീറ്റ് മാധ്യമക്കാരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് വന്ന് ഫോൺ മുഖേന നമ്മളോടെപ്പോഴും സഹകരിക്കലുണ്ട്. പക്ഷേ മലയാളി പത്രത്തിലും മലയാളി ദൃശ്യ മാധ്യമങ്ങളിൽ നമുക്ക് ഒരു ടച്ച് വളരെ കുറവാണ്. ഇവിടെ പ്രസ് മീറ്റ് വിളിച്ചപ്പോഴും തന്നെ ഈ മലയാളികളെ സംഭരിക്കാൻ നമുക്ക് കുറച്ച് എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു എന്ന് ഞാൻ പറയുന്ന ഖേദത്തോടു കൂടി പറയുന്നു. ഇന്ന് പ്രത്യേകിച്ചിട്ട് ഞാൻ നമ്മുടെ സുഹൃത്തോട് പറഞ്ഞ് കർണാടകക്കാരില്ലെങ്കിൽ സാരമില്ല, മലയാളി പത്രക്കാരും തമിഴ് പത്രത്തിൽ ആരുണ്ടെങ്കിൽ നമുക്കൊന്ന് ഈ ഒരു പത്രികാഗോഷ്ഠി സംഘടിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇന്ന് 11 മണിക്ക് കൃത്യമായിട്ട് നിങ്ങൾ എല്ലാവരും കൂടി എത്തി. വളരെ സന്തോഷമുണ്ട്. നിങ്ങളോട് ജാസ്തി താല്പര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഉള്ളാള പള്ളി, ഉള്ളാള സയ്യദ് മദനി തങ്ങൾപ്പാപ്പ എന്ന് പറയുന്ന ഈ ഒരു ഭക്തി കേന്ദ്രത്തിൽ അധികം ഭക്താദികൾ മലയാളികളാണ്. ഇവിടുത്തേക്ക് വരുന്ന എല്ലാ നേർച്ചപ്പണവും അധികം മലയാളികളതാണ്. പക്ഷേ നമ്മളെ ഈ ഇവിടുത്തെ കമ്മിറ്റി എങ്ങനെയാണ്, എന്താണ് ഇവിടുത്തെ ഞങ്ങൾ എന്ത് ഉദ്ദേശിച്ച് ഞങ്ങൾ പണിഞ്ഞെടുക്കുമെന്ന് പറഞ്ഞത് മലയാള പത്രത്തിലോ ആർക്കോ അതിന് വിവരങ്ങൾ അറിഞ്ഞുകൂടാ. ഇത് കുറച്ചെങ്കിലും മലയാളികൾക്ക് അറിയണമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഈ പത്രികാഗോഷ്ഠി വിളിച്ചതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, മിക്കവാറും പത്രകർത്തന്മാർക്ക് ഉള്ളാടത്തെക്കുറിച്ച് അറിയാം. മറ്റ് പുതുമുഖങ്ങളും ഉണ്ടാവും. 500 വർഷങ്ങൾക്ക് മുമ്പ് സയ്യദ് മദനി തങ്ങൾ ഇവിടത്തേക്ക്
അറേബ്യൻ സീയിൽ ഛദ്ദർ മേലെ വന്ന ചരിത്രമാണ്, ഇതിഹാസങ്ങളാണ് ഉള്ളത്. അന്ന് മുതൽ ഇവിടെ ഈ ദർഗ ചെറിയ മട്ടത്തിലുണ്ടായിട്ട് ഇപ്പോൾ വലിയൊരു സ്ഥാപനമായിട്ട് മാറി ലോകത്ത് എല്ലായിടത്തും അറിയുന്ന ഒരു ദർഗയായി കഴിഞ്ഞു. ഈടെ പറഞ്ഞ നേർച്ചപ്പണത്തിൽ നമ്മൾ എഡ്യൂക്കേഷന് നല്ലോണം ഒരു മുൻഗണന കൊടുത്തുകൊണ്ട് 18 സ്ഥാപനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. പ്രൈമറി സ്കൂൾ മുതൽ ITI വരെ 8-10 ഹൈസ്കൂൾ, 3-4 കോളേജുകൾ, പെൺമക്കൾക്കുള്ള കോളേജുകൾ, ഇതെല്ലാം ഈ ലൗകിക ജീവിതത്തിന് വേണ്ടിയുള്ള പഠനത്തിന് നമ്മൾ മുൻഗണന നൽകിയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി ഞാൻ സന്തോഷപ്പെടുന്നുണ്ട്. മുമ്പ് നമ്മൾ ഇവിടെ ഇസ്ലാമിക് വിദ്യാഭ്യാസം മാത്രം, ശരീഅത്ത് കോളേജ് മാത്രം നടത്തിയതായിട്ട് നിങ്ങളെല്ലാവരും കാണും. ഇപ്പം ഞങ്ങൾ 2.5 കൊല്ലം മാനേജ്മെൻറ്റ് വന്നതിന് ശേഷം ഹിഫുൽ ക്ലാസ് എന്ന് പറയുന്നത് ആൺമക്കൾക്ക് പെൺമക്കൾക്ക് തനിച്ച് റെസിഡൻറ്റ് സ്കൂളായിട്ട് 500 ചില്ലാന സ്റ്റുഡൻസ് ഈ നമ്മുടെ കമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വിദ്യാഭ്യാസം നമ്മൾ നൽകുന്നുണ്ടെന്ന് പറയാൻ അതിയായ സന്തോഷം നമുക്കുണ്ട്. അതുപോലെ ഇവിടുത്തെ പറഞ്ഞ പണം ഈ ഭാഗത്തിലുള്ള പാവങ്ങൾക്ക് മാരേജ് ഫണ്ടായിട്ടും ഹെൽത്ത് ഫണ്ടായിട്ടും വേറെ ഇങ്ങനെല്ലാം വരുന്ന ബുദ്ധിമുട്ടിന് വേണ്ടി നമ്മൾ ചെലവഴിക്കാറുണ്ട്. ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായിട്ട് ഈ പ്രദേശം ഒരു കാലത്ത് ഏത് സമയത്ത് നോക്കിയാലും ഒരു കോമുകലബ എന്ന് പറയുന്നത് വർഗീയമായ ഒരു പേര് എപ്പോഴും കേട്ടുകൊണ്ടാവും. ഉള്ളാളെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അതൊരു പത്രത്തിൽ വാർത്ത വരുന്നത് വലിയൊരു ഹിസ്റ്ററി കണക്കായിരുന്നു. പക്ഷേ ഈ 2.5 കൊല്ലത്തിൽ അതുപോലത്തെ ഒരു വർഗീയ ഘടനകളും ഉള്ളാളത്ത് നടക്കാൻ നമ്മൾ അതിലേക്ക് ഇട കൊടുത്തിട്ടില്ല. വളരെ സന്തോഷത്തിൽ കൂടി ഞാൻ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ ജാതിക്കാരും ചേർത്തുകൊണ്ട് കൊല്ലത്തേക്ക് 1-2 പരിപാടികൾ നമ്മൾ ഈ ദർഗാ ക്യാമ്പസിൽ നടത്തുന്നുണ്ട്. സൗഹാർദ്ദക്ക് വേണ്ടി. എനിക്ക് നല്ല തെല്ലായി കുറഞ്ഞില്ല. ഈ മദ്രസ സിലബസ് എന്ന് പറഞ്ഞത് കേരളത്തിൽ നിന്ന് EK ഗ്രൂപ്പ് എന്ന് പറയുന്ന സംസ്ഥയിൽ നിന്ന് കൊണ്ടുവന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് AP വിഭാഗത്തിൽ കൊണ്ടുവരാൻ തുടങ്ങി. അതിനുശേഷം കണച്ചൂർ മോണു എന്ന് പറയുന്ന പ്രസിഡന്റിയുടെ 8 കൊല്ലം മുമ്പ് കമ്മിറ്റി രൂപീകരിച്ച സമയത്ത് കർണാടകയിൽ നിന്ന് ഒരു വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കണമെന്നുള്ള നിലക്ക് ഒരു പ്ലാനൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചാൽ ആ ബോർഡിൻ്റെ മുമ്പുള്ള ഒരു സ്റ്റെപ്പായിട്ട് ഞങ്ങൾ വന്നിട്ട് 2.5 കൊല്ലത്തിൽ സ്വന്തം സിലബസ് ഞങ്ങൾ തുടങ്ങി. ഈ സ്വന്തം സിലബസ് തുടങ്ങിയ സമയത്ത് കേരളത്തിലുള്ള കുറച്ച് അതിന് എതിരായിട്ട് കുറച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ബാലക്കാർ SSFൻ്റെ പേരിലുള്ളവർ അവർ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാക്കാൻ തുടങ്ങി. വഖഫിലേക്കും ഗവൺമെൻറ്റിലേക്കും കുറച്ച് എഴുതാനെല്ലാം തുടങ്ങി. അതുകൊണ്ട് കുറച്ച് ഒരു വിവാദം വന്ന് അതിനുശേഷം ആ വിവാദമൊക്കെ മാറി സ്വന്തമായിട്ട് ഞങ്ങളിപ്പോൾ നമ്മുടെ സിലബസ് നടത്തിക്കൊണ്ട് നല്ലോണം നമ്മുടെ മദ്രസകൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ചത് കർണാടക മൊത്തം ഉണ്ടാക്കണമെന്ന് ആക്കിയത്. പക്ഷേ തുടക്കത്തിനെ ഇതുപോലത്തെ ഒരു മുടക്കം വന്നല്ല കേരളത്തിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയത്തേക്ക് നമുക്ക് മാത്രം വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത കാലത്ത് മൊത്തം കർണാടകയിൽ ചെയ്യണമെന്നുള്ള ഉദ്ദേശം നമുക്കുണ്ട്. AP ഒന്നും എതിർപ്പില്ല. APയുടെ പേരും പറഞ്ഞുകൊണ്ട് SSFന്റെ പാലക്കാർ
AP എന്ന് പറയാൻ നമുക്ക് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ മൂപ്പരടുത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ നിങ്ങൾ 6ാം ക്ലാസ് വരെയുള്ള എൻ്റെ പുസ്തകം എടുത്തോ, 6 മുതൽ നിങ്ങളത് പുസ്തകം കഴിച്ചോ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പറഞ്ഞാൽ നീണ്ട കഥ ആയിപ്പോവും. അപ്പോൾ അതിനെതിരില്ല എന്ന് പറയാം. അതിനപ്പുറമുള്ള പിള്ളേരെ കുറച്ച് നമുക്ക് കുറച്ച് ഇതുണ്ടല്ലോ പാലക്കാരത് അത് ഇവിടെ മാത്രം നമുക്ക് 32 മദ്രസ ഉണ്ട് ഈ സിലബസിന്. പക്ഷെ അതിലൊരു 8 മദ്രസക്കാർ ഇപ്പോൾ കുഴപ്പമുണ്ടാക്കിയിട്ട് സയ്യദ് മദനി ഒക്കൂട്ടാന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു വിങ് തുടങ്ങിയിട്ടുണ്ട്. അവരുമായിട്ടും നമുക്കും വഖഫുമായിട്ടും കുറേ ഗുലുമാലകൾ നടക്കുന്നുണ്ട്. എന്തെല്ലാം പറഞ്ഞ് നടക്കുന്നവർ 8 മദ്രസക്കാർ പഠിപ്പിക്കുന്നില്ല. അവർ AP തന്നെ കുറഞ്ഞ് പഠിപ്പിക്കുന്നു. കുറച്ച് ഗുൽമാലെല്ലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നമ്മുടെ കമ്മിറ്റി ഡിസോൾവ് ആക്കണമെന്നുള്ളൊരു ഇതും കൂടി നടക്കുന്നുണ്ട് വഖഫിൽ. നിയമപരമായിട്ട് എന്തുണ്ട് അതുപോലെ നടക്കും. ആരെന്ത് പറഞ്ഞാൽ നടക്കൂലല്ലേ. ಅದೆಲ್ಲ ನಮ್ಮ ಮದ್ರಸ ಎಲ್ಲ ನಮ್ಮ ಮಸೀದಿಗಳದು. ನಾನು ಅದರ ಮೇಲೆ ಸವಾರಿ ಮಾಡಲಿಕ್ಕೆ ಹೋದರೆ ವ್ಯಾಜ್ಯಗಳಾಗ್ತದೆ. ವ್ಯಾಜ್ಯಗಳು ಮಾಡಿದರೆ ಮತ್ತೆ ಆಗುವುದು ಕಾಂಪ್ರಮೈಸ್. ವ್ಯಾಜ್ಯ ಮಾಡುವುದಕ್ಕಿಂತ ಮೊದಲೇ ಕಾಂಪ್ರಮೈಸ್ ಆದರೆ ಬೆಟರ್ ಅಲ್ವಾ? ಇಲ್ಲ ಇಲ್ಲ, ಬೇರೆ ಮದ್ರಸದವರೆಲ್ಲ ಅಷ್ಟು ಪರ್ಫೆಕ್ಟ್ ಆಗಿ ಸೈಯದ್ മദനിಯವರ ഈ മിക്കുള്ള എല്ലാ പള്ളി മദ്രസക്കാർ സയ്യദ് മദനിന്റെ പേരിലുള്ള സ്ഥാപനങ്ങളിൽ അതിൻ്റെ അത്രയും ബഹുമാനിച്ചിട്ട് നടക്കുന്നുണ്ട്. ഈ ബഹുമാനം ഇല്ലാത്ത കുറെ കൂട്ടക്കാർ ഞാനെന്ന് പറയുന്നവർ തണ്ടിടക്കാറുണ്ടെന്നല്ലേ, അവരെ ഒരിതാണത്. അതൊന്നും ജാസ്തി കാലം മുമ്പോട്ട് പോകില്ല. എല്ലാവർക്കും ഇവിടുന്ന് തന്നെ ഫണ്ട് പോക്ക്. ഇപ്പൊ ഈ 8 മദ്രസക്കാർക്ക് ഫണ്ട് കൊടുക്കാറില്ല. അവർ സയ്യദ് മദനിന്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ട് പേര് വെച്ചിട്ട് ഇപ്പൊ അങ്ങനെ കളക്ഷൻ ആക്കിയിട്ട് ചെയ്ത് പിരിവെടുക്കുന്നുണ്ട്. ಯಾವುದು ಸರಿಪಡಿಸುವ ಪ್ರಯತ್ನ ಅಂದರೆ 13 ಮದ್ರಸ ಹೊರಗೆ ಇತ್ತು ನಮ್ಮನ್ನು ಬಿಟ್ಟು. ಈ ಮದ್ರಸಕ್ಕೆ ಪುಸ್ತಕದ ഈ ബുക്ക് സിലബസിന്റെ കാര്യത്തിൽ 13 മദ്രസ മാറിയിരുന്നു. ഇപ്പൊ 5 ഇങ്ങോട്ട് തിരിച്ചു വന്നു, നമ്മളിപ്പുറം വന്നു. അത് ഇനിയും വരും ഇൻഷാ അല്ലാഹ്. ഹൈക്കോടതി കേസൊന്നും ഇതിന്റെ പകലില്ല. അവർ കമ്മിറ്റി ഡിസോൾവ് ചെയ്യണമെന്നുള്ള കേസ് നടത്തുന്നുണ്ട് അവർ ബാംഗ്ലൂരിൽ ഹൈക്കോടതിയിൽ. അത് അവരെ കേസല്ല, വഖഫുമായിട്ടുള്ള ജമയത്തിന്റെ ഓരോ അതിന്റെ പിന്നാലെ പോയിട്ട് ചെലവ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എന്നൊരു അനുകൂലകരമായ ഒരു ഇതുണ്ടായിരുന്നു. വഖഫിന് 7% നമ്മൾ സെസ് കൊടുക്കണം ഇവിടുത്തെ ഇൻകമിൽ. പക്ഷെ അസീസ് സേട്ട് മന്ത്രിയായിട്ടുള്ള സമയത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു ഓർഡർ, ഗവൺമെന്റ് ഓർഡർ, ഉള്ളാള പള്ളിക്കാർ സെസ് കൊടുക്കേണ്ടതില്ല. ജസ്റ്റ് ലൈക്ക് ഗവൺമെന്റ് പോലെ പണിയെടുക്കുന്നുണ്ട്. അവർ പാവങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, വാട്ടർ സ്കാർസിറ്റിലേക്ക് വാട്ടർ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ആ സെസ്സിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ കംപ്ലൈൻറ്റ് ചെയ്ത് എന്നെ ഉദ്ദേശിച്ചത് അവിടെ കമ്മിറ്റിയിൽ വഖഫ് ബോർഡിൽ ഓഡിറ്റ് ചെയ്തിവിടെ. ഓഡിറ്റ് ചെയ്തപ്പോൾ 1.5 കോടി രൂപ കെട്ടണമെന്നുള്ളവർ നമുക്ക് നോട്ടീസ് വന്നു. അപ്പോൾ അതിൽ കേസ് കോർട്ട് നടക്കുന്നുണ്ട്. അല്ല സെസ് കൊടുക്കുന്നതിന്റെ കാര്യത്തിലല്ല. അവർ ഇപ്പോൾ ഒരു വാദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിത് ഈ ബൈലവ ഗവൺമെന്റിന് ഒരു ബൈലവ ഉണ്ട്, അതുപോലെയുള്ള ഒരു കമ്മിറ്റി അല്ല എന്ന് പറയുന്ന വാദം വഖഫിന്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സെസ് കൊടുക്കാതെ വന്നപ്പോൾ നമ്മളുടെ ബൈലവത്തിനെ ധിക്കരിച്ചതായി അതൊരു വാദത്തിൽ അങ്ങനെ ഉള്ളത്. നമ്മൾ പറയുന്നത് നമുക്ക് ഗവൺമെന്റ് ഓർഡർ സ്പെഷ്യലായിട്ടുണ്ട്, അതിൻ്റെ കോപ്പിയെല്ലാം നമുക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റേ 26-ാം തീയതി കേസുണ്ട്. അത് ഇൻഷാല്ലാഹ് നമുക്കത് നമ്മുടെ ഭാഗത്തേക്ക് സഹകരിക്കും. കേസ് ಉನ್ನತ ತಿಳಿದರೆ കേരളದಲ್ಲಿ കേരള ഭാഗത്തിലാണ് ഈ നേതാക്കൾ എന്നുള്ളത് ഉള്ളത്. അത് 2 ഭാഗമായതിനു ശേഷം നമുക്ക് ആര് എന്തെന്ന് പറയാൻ പറ്റൂല. സയ്യിദ് അലി ശിഹാബ് തങ്ങളാണ് മെയിൻ, ഹൈദരാബാദ് ശിഹാബ് തങ്ങൾ. അത് കഴിഞ്ഞ ഒരു നേതാവും ഇല്ല. അതിനുശേഷം ഇപ്പോൾ AP ഉസ്താദ് ഉണ്ട്. അതിന് കുറേ പണിയെടുത്തിട്ട് നല്ല പേരെടുത്ത മനുഷ്യനാണ്. കന്യാകുമാരിന്ന് ലോകം മുഴുവൻ നടന്ന് പേര് പറയാനില്ല, എല്ലാം പണിയെടുത്ത ഒരാളാണ്. അപ്പം നേതാവ് എല്ലാവരും നേതാക്കന്മാരാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഭാഗം മാത്രം നമ്മൾ ഇങ്ങോട്ട് സഹകരിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗം ഇങ്ങോട്ട് വരുന്നില്ല. എല്ലാവരും ആദ്യം ആ ഭാഗം ഇല്ലായിരുന്നു, സമസ്ത ആൾക്കാർ ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു. ഒരു AP-ന്റെ സർക്കാർ മാത്രം ഇങ്ങോട്ട് വന്നു. ഇതൊരു കുഴപ്പത്തിന് ശേഷം AP-ന്റെ ആൾക്കാർ ആരും ഇല്ല ഇവിടെ. ഇപ്പം ഇയാൾ EK-ന്റെ ആൾക്കാരത്തിൽ. പക്ഷെ നമ്മൾ EK AP ആയിട്ട് നമ്മളൊന്നും അതിലേക്ക് സപ്പോർട്ട് പറയുന്നില്ല. നമുക്ക് മദനി തങ്ങളുടെ ദർബാറാണ് ഇവിടെ.
മതം തങ്ങളുടെ പേരിൽ എന്തുണ്ട് അത് മാത്രം ഞങ്ങൾ ചെയ്യും. പക്ഷെ നമുക്ക് ആ ഭാഗത്ത് നല്ലോണം എല്ലാ സംഘത്തിലും ഇല്ല അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇല്ല ಕೇರಳ ವಿದ್ಯಾಭ್ಯಾಸ ಬೋರ್ಡ್ ಇದು ಆರಂಭಿಕ ಶಿಕ್ಷಣ ಪಡೆದ ಮಕ್ಕಳಿಗೆ ಮುಂದಿನ ಉನ್ನತ ವಿದ್ಯಾಭ್ಯಾಸ ಪಡೆಯುವಾಗ ಏನೋ ಸಮಸ್ಯೆ ಆಗ್ತದಾ? ಇಲ್ಲ, ಏನಿಲ್ಲ. ಅದು ಬೇಸಿಕ್. ಅದು ಈ ಅಕ್ಷರ ಮಾಲೆ ಅಂತಿದೆಯಲ್ಲ ಆ ರೀತಿಯಲ್ಲಿ ಬರುವಂಥದ್ದು. ಅದರಲ್ಲಿ ಯಾರಿಗೆ ಯಾವ ಪುಸ್ತಕದಲ್ಲಿ ತೊಂದರೆ ಇಲ್ಲ. ಅದರಲ್ಲಿ ಎಲ್ಲದರಲ್ಲಿ ಒಂದೇ. ಅದು ನನಗೆ ತುಂಬ ಖುಷಿ ಅಂತ ಹೇಳಿದರೆ, ಈಗ 452 ಹುಡುಗರು ನಮ್ಮ ಈ ಕ್ಯಾಂಪಸ್ನಲ್ಲಿ ರೆಸಿಡೆಂಟ್ ಸ್ಕೂಲ್ ಆಗಿ ಬೋತ್ ಎಜುಕೇಷನ್ ಗೌವಾ ಕಾಲೇಜು ಅಂತ ಹೇಳುವಂಥದ್ದು ಡಿಗ್ರಿವರೆಗೆ ಇದೆ. ಎಲ್ಲ ಕೋರ್ಸ್ ನಮ್ಮಲ್ಲಿ ಇದೆ. ಅದೆಲ್ಲ ತುಂಬ ಚೆನ್ನಾಗಿ ನಡೀತಾ ಇದೆ. ಶರೀಯತ್ ಕಾಲೇಜಲ್ಲಿ 65 ಹುಡುಗರಿದ್ದಾರೆ. ഏകദേശം 6 കോടി രൂപയുടെ ബഡ്ജറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. കാലേജ് ദീർഘമായിട്ട് വർഷം നമ്മുടെ ട്രസ്റ്റ് 2 വക ട്രസ്റ്റ് ഉണ്ട്. നമ്മളത് അറബിക് ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ദീനിയായി നമ്മൾ നോക്കാൻ വേണ്ടി, ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ളത് ലൗകികമായ കോളേജ് ഹൈസ്കൂളൊക്കെ നടക്കാൻ വേണ്ടി. പിന്നെ കുറേ ബിൽഡിങ്ങെല്ലാം പണിയുന്നുണ്ട്. ഇപ്പോൾ 5.5 crores ബിൽഡിംഗ് പറയുന്നുണ്ട് പെൺമക്കളുടെ കോളേജിക്ക് വേണ്ടി. പുസ്തകം അതെല്ലാം ഉണ്ട്. ഇതിലെല്ലാം ഇവിടെ നമ്മൾ ക്യാമ്പസിലും കുറേ ബിൽഡിംഗ് കാര്യം ചെയ്യുന്നുണ്ട്. ಅಲ್ಲ, ಟ್ರಸ್ಟ್ ಸಪರೇಟ್. ಇದು ಮೊತ್ತ ದರ್ಗಾನೇ ಮಾತ್ರ. ಸರ್ಕಾರ ಬೇಕಾದ ಕಾರ್ಯಕ್ರಮಕ್ಕೆಲ್ಲ ಒಮ್ಮೆ ಸಿಗ್ತದೆ ನಮಗೆ. ಮೈನಾರಿಟಿ ಸ್ಕೀಮಲ್ಲಿ ನಮಗೆ ಬೇರೆ ಬೇರೆ ಸ್ಕೀಮಲ್ಲೆಲ್ಲ ಹಣ ಕೊಡ್ತಾರೆ. ಸ್ಟೇಟ್ ಬ್ಯಾಂಕ್ ಆಫ್ ಇಂಡಿಯಾ ನಮಗೊಂದು ಟಾಯ್ಲೆಟ್ ಕಾಂಪ್ಲೆಕ್ಸ್ಗೆ ಒಂದು 15 ಲಕ್ಷ ರೂಪಾಯಿ ಕೊಟ್ಟಿದ್ದಾರೆ. ಬಿಲ್ಡಿಂಗ್ ಆಗ್ತಾ ಬಂತು. ಬೇರೆ ಬೇರೆ ರೀತಿಯೆಲ್ಲ. ಮತ್ತು കേരളക്കാരെന്നില്ല, ആര് വന്ന് ഇവിടെ ചോദിക്കുന്നത് അവർക്ക് ഇവിടുത്തെ ഹെൽപ്പുണ്ട്. ശരി, ജനുവിനായി ഹെൽപ്പ് ചെയ്യും. ജാതിയില്ല. കഴിഞ്ഞ മാസം 2 ഹിന്ദു സ്ത്രീകൾ വന്നിട്ട് ഇലക്ട്രിസിറ്റി ഇല്ലാന്ന് പറഞ്ഞു. അവർക്ക് 2 വീട്ടിലേക്കും ഇലക്ട്രിസിറ്റി പവർ ചെയ്ത് കൊടുത്തു. ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അതാ ഇവിടെ ഉള്ള ആൾക്കാർ. ഉള്ളാള പള്ളിക്ക് എപ്പോഴേ നമുക്കൊരു സ്ഥലം ബാംഗ്ലൂരിൽ കിട്ടേണ്ടതായിരുന്നു. അതെന്തോ കാരണത്തിൽ കിട്ടിയില്ല. ഇപ്രാവശ്യം UT ഖാദർ രണ്ടാമത്തെ ഒരു മിനിസ്റ്ററായ സമയത്ത് അയാളെ മുഖേന പോയി CM-നെ കണ്ടപ്പോൾ 1 ഏക്കറും 20 സെന്റ് ഭൂമി ബാംഗ്ലൂർ കോർപ്പറേഷൻ്റെ തൊട്ടടുത്ത് നമുക്ക് നമ്മുടെ ട്രസ്റ്റിന് ഡെവലപ്മെൻറ്റ് എന്ന് ആക്കാൻ വേണ്ടിയുള്ളതിന് നമുക്ക് നൽകിയിട്ടുണ്ട്. ഓർഡർ വന്നിട്ടുണ്ട്. ഇനി പേപ്പർ കാര്യങ്ങൾ ആർട്ടിസ്റ്റ് ചേഞ്ചസ് അത് ഇതെല്ലാം വേണം. മറ്റേ അതെല്ലാം ബിൽഡിംഗ് പണിയുന്നതിൻ്റെ നമുക്ക് എന്തെല്ലാം വേണമല്ല അതെല്ലാം ഇപ്പം റെഡിയാക്കി കിട്ടും. എന്നത് ഓർഡറായത്. വിശാല എഡ്യൂക്കേഷൻ സെൻ്റർ എന്തെങ്കിലും പുതിയതായിട്ട് വിദ്യാഭ്യാസ ഞങ്ങൾ മൊത്തം ഉദ്ദേശം ഇവിടുന്ന് പറഞ്ഞ പണം എഡ്യൂക്കേഷൻ ജനങ്ങൾക്ക് കൊടുത്തിട്ട് അത് മുഖേന ജനങ്ങൾ പുരോഗതിക്ക് വരണം. എന്നാലേ ശരിയാവും. ಆರೋಗ್ಯಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಾಗೆ ಹಾಸ್ಪಿಟಲ್ ಮಾಡಿದ್ದೇವೆ ಒಂದು. പക്ഷെ ಅದು ಚೆನ್ನಾಗಿ ನಡೆಸಲಿಕ್ಕೆ ಆಗಿಲ್ಲ. ಬೇರೆ ಬೇರೆ ಕಾರಣ. ಅಂದರೆ മംഗലാപുരം തൊട്ടടുത്തുള്ളത് കൊണ്ട് എല്ലാവരും മംഗലാപുരത്തേക്കും പോകും. അപ്പോൾ നമ്മളിത് കുറച്ച് നടത്താൻ ബുദ്ധിമുട്ട് നമ്മൾ റെൻറ്റിന് വേറെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പോകാനുണ്ട്. പിന്നെ രോഗികൾ വന്നാൽ അവർക്കുള്ള ഇതിന് നോക്കി നമ്മൾ ആർത്ഥികമായിട്ടുള്ള ഫൈനാൻഷ്യൽ ഹെൽപ്പ് നമ്മൾ ചെയ്യും. എവറി ഫ്രൈഡേ നമ്മൾ മീറ്റിംഗ് നടക്കും കമ്മിറ്റിക്കാരത്. ആ കമ്മിറ്റിയിൽ എല്ലാ സമയത്തും അപ്ലിക്കേഷൻ ഉണ്ടാകും. ജാസ്തി കല്യാണ പർപ്പസിനാണുള്ളത്. അതും കൊടുക്കുന്നുണ്ട്. അല്ല, ഫ്രീ എഡ്യൂക്കേഷൻ അല്ല, ഫ്രീ. പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒരു ചെറിയ മൊത്തം നമുക്ക് കളക്ട് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഫ്രീ കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രിന്റഡ് പുസ്തകം നമ്മുടെ ദർഗാന്റെ പേരിൽ തന്നെ ഉള്ളത്. ഇവിടെ നമ്മളതെല്ലാം സ്റ്റേറ്റ് സിലബസ്.
ದರ್ಗಾ ಅಧ್ಯಕ್ಷರ ಆಯ್ಕೆ ಪ್ರಕ್ರಿಯೆಗಳು ಸದಸ್ಯರೆಲ್ಲ ಬೈಲಾರ ಸರಿಯಾಗಿದೆ. നമ്മൾ ബൈലോ നമ്മളത് പാരമ്പര്യമായിട്ട് വന്നൊരു ബൈലോവാണ്. നമ്മൾ ഈ ഉള്ളാളെന്ന് പറഞ്ഞത് 5 കറിയ എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 5 കറിയാസ്. ഈ 5 കറിയാസിൽ 32 ಮೊಹಲ್ಲಾಸ್ ഉണ്ട്. ആ 5 കറിയാസിൽ ಮೊಹല്ല വൈസ് ഇലക്ട് ചെയ്തിട്ട് 50 മെമ്പേഴ്സ് നമ്മളെടുക്കും. ആ 50 മെമ്പേഴ്സ് വന്നതിന് ശേഷം 5 മെമ്പേഴ്സിനെ ജസ്റ്റ് ലൈക്ക് MLC എടുത്ത മാതിരി ഗവൺമെൻറ്റിൽ നിന്ന് നമ്മൾ 50 മെമ്പേഴ്സ് കൂടി 5 പേരെടുക്കും. അപ്പോൾ 55 മെമ്പേഴ്സ് ഞങ്ങൾ കമ്മിറ്റിയാണ്. ഓഫീസ് ബെയറേഴ്സ് 8 പേരുണ്ടാവും. ഞാൻ മൊത്തത്തിൽ എല്ലാ പ്ലാനും ഞങ്ങൾ ചെയ്തത് ഈ പ്ലാന്റേഷൻ എടുത്തുന്നുണ്ട്. നമ്മൾ കൊല്ലത്തേക്ക് മറ്റേ സ്വച്ഛ ഭാരത്തിൽ പ്രോഗ്രാം ആക്കുന്നുണ്ട്. പിന്നെ ബിൽഡിംഗ് എത്ര പേര് അതെല്ലാം ചെയ്യുന്നുണ്ട്. ഈ ഇവിടുത്തെ ദർഗാന്റെ ക്യാമ്പസിൽ കുറച്ചെല്ലാം കുറേ ഇംപ്രൂവ്മെൻറ്റ് വർക്കെല്ലാം ചെയ്യണമെന്നുണ്ട്. പുതിയതായിട്ട് നടത്താൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ അടുത്ത 2020 ഉറൂസ് ഉണ്ട്. ആ ഉറൂസിൽ വരുമ്പോൾ കുറേ ഏരിയതായ ചിലവെല്ലാം ഉണ്ട്. അതുകൊണ്ട് പുതിയതായ ഒരു പ്ലാൻ എടുത്ത് നടത്താനുള്ള ഇത് ജസ്റ്റില്ല. ഇപ്പോൾ ബാംഗ്ലൂരിലെ ആ സ്ഥലം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം തന്നെ ബാംഗ്ലൂരിലെല്ലാം തുടങ്ങുന്ന പ്ലാൻ അല്ലാതെ ഇപ്പോൾ എല്ലായിടത്തുള്ള എല്ലാ എഡ്യൂക്കേഷൻ സെൻറ്റർ ഫുൾഫിൽ ആയിട്ടുണ്ട്. 5 years. ഇപ്പോൾ 2020 ഏപ്രിലിൽ ഉറൂസ് നടക്കും. അത് നമ്മുടെ ബൈലോ പ്രകാരം വിതിൻ 6 months പുതിയ കമ്മിറ്റി രൂപീകരണത്തിൻ്റെ നിയമമാണ്. every 5 years. അതല്ലേ ഭക്താദികൾ കൊടുത്തെടുത്ത പൈസ അല്ലേ. അത് 6 കോടി എന്ന് പറഞ്ഞല്ലേ ചിലവല്ല. 6 കോടി ഇപ്പൊ വന്നത് ചിലവാക്കി. ഇവിടെ നിന്ന് ഒരു കൊല്ലം ഒരു പൈസയുടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ ബാങ്ക് ബാലൻസ് നില്ലാണ്. ഇടത്തര ചെലവിന് പൈസ വേണം. ആ പൈസ ഇവിടത്തേക്ക് എത്തും. അതാണ് മൊദീൻ തങ്ങളുടെ മിറാക്കൽ എന്ന് പറയുന്ന സാധനം. അത് അതെ ലഭിക്കുന്നത്. അത് ചെലവാണ്. കൂടുതൽ ഒരു 5-10 ലക്ഷം അങ്ങോട്ടേക്ക് ഉണ്ടാവും. അത്ര ജാസ്തി. അത് 5-10 ലക്ഷം ആയാലും അവിടെ ബഡ്ജറ്റിലേക്ക് കുറച്ച് ഡിഫിസിറ്റ് ബഡ്ജറ്റ് ആവും. മിക്കവാറും അങ്ങനെ ആവാറില്ല. ആ കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്തിൽ കറക്റ്റ് ആവും. ഉള്ളാളപ്പള്ളി അതാണ് വലിയ ശ്രേഷ്ഠത. ഒരു കുഞ്ഞും പോലും ലോകത്ത് ആരും പിരിവിന് പോകാനില്ല. ഇതെല്ലാം പൈസ മേടിച്ച പൈസ ഇവിടേക്ക് എത്തലാണ്. എവിടെയെന്ന് പറഞ്ഞാൽ തമിഴ്നാട് നിന്ന് ഒരു ആട് വിറ്റാൽ ഇവിടത്തേക്ക് വന്നെത്തും. തിരുവനന്തപുരത്ത് നിന്ന് ഒരു ആട് കുഞ്ഞിനെ വിട്ടാൽ ഇവിടെ വന്നെത്തും. അതാണ് നമുക്കുള്ളൊരു നിരീക്ഷ. അതുപോലെ പണവും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് ഭണ്ഡാരത്തിൽ വീഴുന്നു. ഒരാരും പോലെ നമ്മൾ റിസീവറായിട്ട് ഏൽപ്പിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്കെല്ലാം പറയുന്നത് കേൾക്കുന്നു. ഉള്ളാളപ്പള്ളിയുടെ പേര് പറഞ്ഞിട്ട് കൊല്ലത്തിൽ കുറച്ച് പൈസ കളക്ഷനാക്കി, ഹാസനിൽ കളക്ഷനാക്കി, കാസർഗോഡിലാക്കിയത് അതൊക്കെ തട്ടിപ്പാണ്. അത് ഈ മുമ്പേ പത്രിക കൊടുത്തിട്ടുണ്ട്. പക്ഷെ മലയാള പത്രത്തിൽ അത്ര ഇതാക്കി വന്നിട്ടില്ല. കളക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് റൂമർ ന്യൂസ് വന്നിട്ടുണ്ട്. ഫോൺ വിളിച്ച് പറയുന്നത് നമ്മുടെ അടുത്ത് ഇങ്ങനെ പിരിവിന് വന്നിട്ടുണ്ട്. നമ്മൾ പറയില്ല ഞമ്മ പിടിച്ചു വെക്കുന്നത് ഇനി നമ്മൾ നോക്കാമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവർ അങ്ങനെ കുറച്ച് തട്ടിപ്പ് നടത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട് കുറച്ച് പേര്. നമ്മൾ മാത്രം ഇപ്പൊ പറയുന്നത് നമ്മൾ ഒരു റിസീവറും നിയമിച്ചിട്ടില്ല. ദയവചെ എല്ലാ പൈസ എടുത്തക്കന്നെ പറഞ്ഞു. ഇനി മുമ്പ് തന്നെ ആ പൈസ എടുത്തക്കന്നെ ഡയറക്റ്റ് പറഞ്ഞു നമ്മൾ റിസീവർ അയക്കാറില്ല. ആയിരക്കണക്കിൽ ആട് വരുന്നുണ്ട്. എവറി വീക്ക് ഞാൻ 20-25 ആട് ഓപ്ഷൻ ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ. എവറി വീക്ക് Friday after namaz Juma ഡെയിലി അസർസ്കാറിന് ശേഷം 4:30 മണിക്ക് ഓപ്ഷൻ ചെയ്യും. 4-5 ചിലപ്പോൾ 8-10 ഉണ്ടാവും. മിക്കവാറും ഒരു കണക്ക് കൂട്ടിയാൽ 4-5 കണക്ക് കൂട്ടാം. 5 വരെ കണക്ക് കൂട്ടാം. ഫ്രൈഡേ വ്യാഴാഴ്ച ഓപ്ഷൻ ചെയ്യൂല. ഫ്രൈഡേ കുറിച്ച് ആൾക്കാർ ജാസ്തി ഉണ്ടാകും.
അങ്ങനെ ആ ദിവസത്തെ 20 ഉണ്ടാവും. നമുക്ക് 60-65 ഉണ്ടാവും മിക്കവാറും. ഡൊണേഷൻ പിന്നെ അരി കൊണ്ട് തരുന്നുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ ഒരു കഞ്ഞി കൊടുക്കാറുണ്ട്. അതേപോലെ മുമ്പ് പ്രസിഡന്റ് കണച്ചൂർ മോണ് തുടങ്ങിയതാണ് ഇവിടെ. 1.5 ക്വിൻ്റൽ 2 ക്വിൻ്റൽ എല്ലാവരും ചെലവാകുന്നുണ്ട് അരി. ആ ഡെയിലി ഇപ്പോഴുണ്ട്. പള്ളിക്ക് നേർച്ചയാക്കിയത് തന്നാലെ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിട്ടത് അത് അങ്ങനെ എത്തുന്നുണ്ട്. അതിൻ്റെ സത്യാസത്യത എന്നും നമുക്ക് തെളിവ് പറയാനാവൂല നമുക്ക്. അതന്നല്ലേ മിറാക്കലുള്ള ആൾക്കാർ സംഘത്തിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് മിറാക്കൽ. എത്തുന്നുണ്ട്. നമുക്ക് അതിന് ഇതൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇവിടെ ഒരു പറയുമ്പോൾ ശരിയ ബില്ല ഉണ്ടാവും ഇവിടെ. കുറച്ച് എന്താ പച്ച തുണി കയറി കെട്ടിട്ടുണ്ടാവും. പിന്നെ അതിന്റെ കോൾ അങ്ങനെ ഉണ്ടാവും. കുറച്ച് താടിയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ. അപ്പൊ അത് കുറെ കഴിഞ്ഞെന്നുള്ളത് നമുക്കൊരു അതിനൊരു വിശ്വാസം അവിടെ കാണുന്നത്. ഒരു ഫ്രഷ് ആയിട്ട് പറഞ്ഞതും കുറേ ദിവസം കഴിഞ്ഞ് പറഞ്ഞതിന് ഒരു കാണൂലേ. നമ്മൾ ഡ്രൈവി ഫ്രഷ് ആയിട്ട് നിൽക്കുന്നവർക്കും മറ്റേ റോഡിലുള്ളവർക്കും ഡിഫറൻസ് ഇല്ലേ. അതുപോലെ തന്നെ സ്വന്തമായി പോറ്റുന്ന പശുവും ഇത് ആടും ഇങ്ങനെ ഇറക്കി വിട്ടതും കുറെ കാണുമ്പോൾ അതിനെന്നെ മനസ്സിലാവും. അത് കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും. മൂരി മണക്കുന്നുണ്ടാവും. അതല്ല അതിനൊരു ഇത് പ്രൂഫ്. പിന്നെ ചില റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറയും നമുക്ക് ആടുണ്ട്, അത് ഇറങ്ങുന്നില്ല, അടങ്ങുന്നുണ്ട്, നിങ്ങൾ വന്നിട്ട് കൊണ്ടുപോയിക്കോന്ന് കുറെ ഉണ്ട്. റിസീവറുമില്ല. ഒരു കലക്ഷന് വേണ്ടി നമ്മൾ റിസീവറിന് ഏർപ്പാട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാ ഭക്താദികളും നേരിട്ട് പൈസയ്ക്ക് എത്തിക്കണമെന്നില്ല ഒരു ഇതുണ്ട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് നിങ്ങളോട്. അത് ആരോ തട്ടിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായ പണിയാണ്. ഇവിടെ വരുന്ന പൈസ മുഴുവനും നമ്മൾ ഇസ്ലാം ദീനിൻ്റെ കാര്യത്തിലും ലൗകിക ജീവനം പഠിക്കാനുള്ള എഡ്യൂക്കേഷന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇവിടെ ഇനിയും കുറെ പുരോഗതി ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സഹകരണക്ക് എല്ലാ ഭക്താദികളും നമ്മളെപ്പോഴും സഹകരിക്കണമെന്നുള്ളൊരു ഇത്. മറ്റേ ഇനി 2.5 കൊല്ലം കൂടി നമുക്ക് കമ്മിറ്റിൻ്റെ സമയമുണ്ട്. ആ സമയത്തിനും നല്ല നിലക്കുള്ള എല്ലാ ഡെവലപ്മെന്റ്സ് ആക്കാൻ വേണ്ടിയുള്ള സഹകരണങ്ങളും നമുക്ക് ഞാൻ ചോദിക്കുന്നു. പിന്നെ കുറെ പേര് ഈ മദ്രസന്റെ സിലബസിന്റെ കാര്യം തുടങ്ങിയതിന് ശേഷം നമ്മൾ വൈരിയായിട്ട് കുറച്ച് പേര് ഒരു ചെറിയ പെർസെൻറ്റേജ് അത് വിരലിൽ എണ്ണുന്നത്ര തന്നെ ആൾക്കാരുള്ളത്. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നമ്മൾ അപപ്രചാരം ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടാത്തെല്ലാം പറഞ്ഞുകൊണ്ട് ഈ വാട്സപ്പ് ഒന്ന് തുടങ്ങിയതിന് ശേഷം ഇത് വല്ലാതെ ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. എന്തെല്ലാം പറയുന്നത് അത് അല്ലാതെ നടന്നുകൊണ്ടുണ്ട്. പക്ഷെ ഞാൻ അതിലേക്ക് ഒരു ആക്ഷൻ ചെയ്യാനും പോയിട്ടില്ല. കുറേ ഉണ്ട് ആക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ കേസൊക്കെ ഷൂട്ട് ചെയ്യാം. പക്ഷെ ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ശാന്തിയും സമാധാനത്തിൻ്റെ നാടായിട്ട് പോകണമെന്നുള്ള ഒരു ഉദ്ദേശക്കാരനാണ് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു ക്രിമിനൽ വർക്ക് ഇത് നമുക്ക് ഒരു മതിയ ഗുരുമാലിവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് മുന്നോട്ട് പോകണം. പിന്നെ ചിലപ്പോൾ ചില പിള്ളേർ ബാലക്കാർ ചെറുപ്പക്കാർ കുറച്ച് അവരെ ചോരൻ്റെ ഇത് കൊണ്ട് എന്തൊക്കെ പറയുന്നത്. പക്ഷെ ക്ഷമയെ നമുക്ക് ആദ്യം വേണ്ടത്. ആ ക്ഷമിക്കുന്ന കൂട്ടത്തിലാണ് ഞാനുള്ളത്. അത് അള്ളാഹു അവർക്ക് നല്ല സദ്ബുദ്ധി കൊടുത്തിട്ട് ഇന്നല്ല നാളെ ശരിയാവുന്നില്ല ഒരു പ്രതീക്ഷയാണ് എൻ്റെത്. അല്ല കളിതോത് വിഷയമല്ല. ഇല്ല അത് കഴിഞ്ഞ പ്രാവശ്യം അത് ഖാസി ഇവിടെ നമുക്ക് താജുൽ ഉലമാ ഉള്ളാൾ തങ്ങളെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അതിൽ 60 കൊല്ലം ഉണ്ടായിരുന്നു. ഖാസി ആയിട്ടുണ്ടായി, മുദ്രിസായിട്ടുണ്ടായി, എല്ലാത്തിനും അതിൽ വലിയൊരു ഹെഡ് മൂപ്പർ. പക്ഷെ അതിന്റെ മകനിവിടെ ഖാസിയായതിനു ശേഷവും അയാൾക്കത്ര വലിയൊരു ഇവിടെ നടത്താൻ കഴിയാത്തത് കൊണ്ട് കുറച്ച് ഗുലുമാലാക്കിയിട്ട് അയാൾ ഈ ബാലക്കാരപ്പുറം പോയി. ആ സമയത്ത് ഉടുപ്പി ഖാസി, മംഗലാപുരം ഖാസി, കാസർഗോഡ് ഖാസി എല്ലാവരും ചന്ദ്രദർശന മാസം കണ്ടുകൊണ്ട് പെരുന്നാൾ ഉറപ്പിച്ചു. പക്ഷെ ഇയാൾ ഉറപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇയാളുടെ ഭാഗത്തുള്ള കുറച്ച് ആൾക്കാർ ഗുൽമാൽ ഉണ്ടാക്കിയിട്ട് പെരുന്നാളാക്കി. അത്ര നല്ലത് വേറെ ഒന്നുമില്ല. അതിന് ശേഷം ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
പ്രൊസീജിയർ എങ്ങനെയാണ് ഇവിടെ വന്നതിന് ശേഷമുള്ള എത്തിയതിനു ശേഷമുള്ള ഭക്തന്മാർക്കുള്ള എങ്ങനെയാണ് പ്രാർത്ഥന? ഭക്തന്മാർ വന്നാൽ അവർ നേരെ ദർഗാനുള്ളിൽ കയറും. അവരവർ ചിലപ്പോൾ വേറെ വേറെ ഇതിലുണ്ടാവും. ദർഗാനുള്ളിൽ കയറും, അവർ പ്രാർത്ഥിക്കും. അവരെന്തോ ഉദ്ദേശം വെച്ചിട്ട് പറഞ്ഞതാണ്. എന്നാൽ അവരവിടെ വന്നിട്ട് കൗണ്ടറിൽ ഞാനിങ്ങനെ ഒരു പൈസ തുക ഇതാക്കിയിട്ടുണ്ട്, ഇങ്ങനെ എടുത്തെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കും, റിസിറ്റ് കൊടുക്കും. ചില ആൾക്കാർ അവിടെ ഒരു ഇതുണ്ട്, ബോക്സ് ഉണ്ട്, അതിലേക്ക് ഇട്ടിട്ട് അവർ പോകും. സ്വയം പ്രാർത്ഥിക്കും. ചിലർ മൈലാക്കന്മാരുടെ പ്രാർത്ഥിക്കാൻ പറയും. ഇത് രണ്ട് വിധമുണ്ട്. അവർ കുറെ താമസിക്കുന്നത് ഇനി ഒരു 2-3 മണിക്കൂറിൽ പോകുന്നവരുണ്ടാവും, കുറച്ച് താമസിക്കുന്നവരുണ്ടാവും, ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ മതത്തിലും ആൾക്കും സ്ത്രീകൾ വയസ്സിന് അത് ഡോറ് സെപ്പറേറ്റ് ഉണ്ട്. ജെൻസിന് വേറെ, ലേഡീസിന് വേറെ. താമസിക്കാനൊരു നമ്മൾ സ്വന്തം പറഞ്ഞതില്ല. ഇപ്പം അടുത്ത കൊല്ലം ഇപ്പം ഇൻഷാ തുടങ്ങും. നമ്മൾ സർക്കാർ നമുക്കൊരു 75 lakhs ടൂറിസമിന് പൈസ ഗ്രാൻഡ് ആയിട്ടുണ്ട്, യാത്രി നിവാസ് തുടങ്ങാൻ വേണ്ടി. ഇപ്പം തന്നെ തുടങ്ങും, ഒരു മാസം കൊണ്ട് തുടങ്ങും. ഈ സൈഡ് ഇതിൻ്റെ പക്കത്തിൽ അതിനൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. 30 റൂം ഉണ്ടാവും. അതെ അതെ. മലയാളം പറഞ്ഞത് തിരിഞ്ഞിട്ടുണ്ടാവില്ല. കുറച്ച് രണ്ട് ഭാഷയ്ക്ക് സംസാരിച്ചാൽ മലയാളം ശരിയാവുന്നതിൽ പ്രതീക്ഷ എൻ്റെത്. അതുകൊണ്ട് ഇതിനെ കുറിച്ച് ശ്രമിക്കണം. എനിക്ക് ಕನ್ನಡದಲ್ಲಿ ಹೇಳಿದ್ದು ಮಾತಲ್ಲ, ಇನ್ನು ಬೇರೆ ಏನು ಹೇಳ್ಬೇಕಾ? ಹೌದಾ? ಉಳ್ಳಾಳ ಸೈಯದ್ ಮದನಿ ದರ್ಗಾದ ಆಡಳಿತ ಕೈಗೆತ್ತಿಕೊಂಡು 2.5 ವರ್ಷ ಆದ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಿಮ್ಮನ್ನು ಮಗದೊಮ್ಮೆ ನಾನು ಸ್ವಾಗತಿಸ್ತಾ, ನಮ್ಮ ಉಳ್ಳಾಳ ದರ್ಗಾಕ್ಕೆ ಕೇರಳ ಮೂಲದ ಬಹಳಷ್ಟು ಭಕ್ತಾದಿಗಳು ಬರ್ತಾ ಇದ್ದರೂ ಕೂಡ ಮಲಯಾಳಿ ಮಾಧ್ಯಮದ ಒಂದು ಸಂಪರ್ಕ ನಮಗೆ ಕೊರತೆ ಇತ್ತು. ನಾವು ಅನೇಕ ಪತ್ರಿಕಾಗೋಷ್ಠಿಗಳು ಮಾಡಿದಾಗಲೂ ಕೂಡ ಮಲಯಾಳಿ ಅಥವಾ ತಮಿಳ್ ಪತ್ರಕರ್ತರು ಯಾರು ನಮಗೆ ಸಿಗ್ತಾ ಇಲ್ಲ ಇತ್ತು. ಅದು ಏನು ಎಂದು ನನಗೆ ಅರ್ಥ ಆಗಿಲ್ಲ. ಆದರೆ ಈ ಬಾರಿ ಅದಕ್ಕೊಂದು ವ್ಯವಸ್ಥೆಯನ್ನು ನಮ್ಮ ಮಿತ್ರ ಅನ್ಸಾರ್ ಮಾಡಿಕೊಟ್ಟಿದ್ದಾರೆ. ಇದರಲ್ಲಿ ನಾನು ವಿಶೇಷವಾಗಿ ಹೇಳಲಿಕ್ಕಿರುವುದು ಅಂತ ಹೇಳಿದರೆ, ನಮ್ಮ ಈ ದರ್ಗಾವು ಭಕ್ತಾದಿಗಳ ಹಣದಿಂದ ಬಂದ ಈ ನೇರ್ಚ ಹಣವು ಶಿಕ್ಷಣಕ್ಕೆ, ಆರೋಗ್ಯಕ್ಕೆ, ಜನರ ಕಷ್ಟ ಕಟ್ಟುಪಾಡುಗಳಿಗೆ ವಿನಿಯೋಗ ಮಾಡುವಂಥ ಒಂದು ಸಂಸ್ಥೆಯಾಗಿದೆ. ಇಲ್ಲಿ ಕೆಲವರು ಅಪಪ್ರಚಾರ ಮಾಡಿದಂತೆ ಯಾವ ಭಕ್ತಾದಿಗಳ ಕೊರತೆ ಅಥವಾ ಹಣಕಾಸಿನ ಕೊರತೆ ಉಂಟಾಗಿಲ್ಲ. ಕೆಲವರು ಈ ಮಧ್ಯೆ ನಾವು ರಿಸೀವರನ್ನು ನೇಮಕ ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳಿಕೊಂಡು ಕೊಲ್ಲಂ, ಕಾಸರಗೋಡು, ಹಾಸನ ಮುಂತಾದ ಕಡೆ ಹಣವನ್ನು ಸಂಗ್ರಹಿಸಿದ ವಿಚಾರ ಕೆಲವು ಫೋನ್ ಮೂಲಕ ನಮಗೆ ಬಂದುದರಿಂದ ಈ ವಿಚಾರವನ್ನು ಕೂಡ ಪತ್ರಿಕೆಯಲ್ಲಿ ನಾವು ತಿಳಿ ಹೇಳಲಿಕ್ಕಾಗಿ, ಅಂದರೆ ನಾವು ಯಾರನ್ನು ಕೂಡ ರಿಸೀವರನ್ನಾಗಿ ನೇಮಕ ಮಾಡಿಲ್ಲ ಎಂಬ ಒಂದು ಹೇಳಿಕೆಯನ್ನು ನೀಡುವ ಒಂದು ಉದ್ದೇಶ ಕೂಡ ಇದರಲ್ಲಿತ್ತು. ಮತ್ತು ನಮ್ಮಲ್ಲಿಗೆ ಬರುವಂಥ ಭಕ್ತಾದಿಗಳ ಆ ಮನಸ್ಸಿನಲ್ಲಿ ಆತಂಕ ಇದ್ದರೆ ಅದೊಂದು ನಿವಾರಣೆ ಆಗಬೇಕು. ಮಾತ್ರ ನಮ್ಮ ಮದ್ರಸದ ಸಿಲೆಬಸ್ಸಿನ ಬಗ್ಗೆ ಅಪಪ್ರಚಾರ ಮಾಡಿಕೊಂಡು ಉಳ್ಳಾಳ ದರ್ಗಕ್ಕೆ ಯಾರು ನೇತಾರರು ಇಲ್ಲ ಅಂತ ಹೇಳುವಂಥ
ಒಂದು ಮಾತು ಕೂಡ ಕೂಗು ಕೂಡ ಕೇಳ್ತಾ ಇದೆ. ಉಳ್ಳಾಲಕ್ಕೆ ಒಂದು ಕಾಲದಲ್ಲಿ EK ವಿಭಾಗದ ಸಿಲೆಬಸ್ಗಳಿದ್ದರೆ ನಂತರದ ದಿನಗಳಲ್ಲಿ AP-ಯವರ ಸಿಲೆಬಸ್ಗಳು ಬರತೊಡಗಿದವು. ಇದೀಗ ಕನಚೂರಿನ ಆಡಳಿತ ಕಾಲದಲ್ಲಿ ತೀರ್ಮಾನ ಮಾಡಿದಂತೆ ನಾವು ಸೈಯದ್ ಮದನಿ ದರ್ಗಾದ ಟ್ರಸ್ಟ್ ವತಿಯ ಮೇಲೆ ನಮ್ಮ ಸಿಲೆಬಸ್ಸನ್ನು ನಾವು ಮಾಡಿದ್ದೇವೆ. ಇದನ್ನು ನಾವು ಕರ್ನಾಟಕದಾದ್ಯಂತ ಮಾಡಬೇಕು ಅಂತೇಳಿ ಉದ್ದೇಶ ಇದ್ದರೂ ಕೂಡ ಸ್ಥಾಪಿತ ಕೆಲವು ಹಿತಾಸಕ್ತಿಯ ಕೆಲವು ಜನರಿಂದಾಗಿ ನಮ್ಮ ಮೇಲೆ ಅಪಪ್ರಚಾರ ಮಾಡಿದ್ರಿಂದಾಗಿ, ನಮ್ಮ ಮೇಲೆ ವ್ಯಾಜ್ಯ ಹೂಡಲಿಕ್ಕೆ ಪ್ರಾರಂಭ ಮಾಡಿದ್ರಿಂದಾಗಿ ಕರ್ನಾಟಕಕ್ಕೆ ನಾವು ತಲುಪಲಿಕ್ಕೆ ಆಗಲಿಲ್ಲ. ಬರೀ ನಮ್ಮ 32 ಮಸೀದಿಗಳಲ್ಲಿ ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಅದರಲ್ಲೂ ಕೂಡ ಒಂದು 12-13 ಮಸೀದಿಯವರು ನಮ್ಮಿಂದ ದೂರ ಇದ್ದು, ಇದೀಗ 8-9 ಮಸೀದಿಯವರು ಮಾತ್ರ ನಮ್ಮಿಂದ ದೂರ ಇದ್ದಾರೆ. ಯಾವುದು ದೂರ ಇದ್ದರೂ ಕೂಡ ಆ ಮಸೀದಿ ಮದ್ರಸೆಗಳು ನಮ್ಮ ದರ್ಗಾ ಮತ್ತು ನಮಗೆ ಟ್ರಸ್ಟಿಗೆ ಸೇರಿದ್ದಾಗಿದೆ. ಇದನ್ನು ಪ್ರತಿಯೊಬ್ಬರು ಕೂಡ ಅರ್ಥ ಮಾಡಬೇಕಾಗಿದೆ. ಅದನ್ನು ನೀವು ಈಗಾಗಲೇ ಕೇಳಿದ ಹಾಗೆ ಯಾಕೆ ಸ್ವಾಧೀನಕ್ಕೆ ತಗೊಳ್ಳಿಲ್ಲ ಅಂತ ಪ್ರಶ್ನೆ ಏನಂತ ಇಲ್ಲಿ, ಅದು ಸ್ವಾಧೀನ ತೆಗುವಂಥದ್ದು ದೊಡ್ಡ ಕಾರ್ಯ ಅಲ್ಲ. ಅಂದರೆ ನಮ್ಮ ಸೊತ್ತು ಯಾವತ್ತೂ ನಮ್ಮಲ್ಲಿರ್ತದೆ. ಅದರಿಂದ ಉಂಟಾಗುವ ಕಲಹಗಳಿಗೆ ಎಡೆಮಾಡಿ ಕೊಡಬಾರದು ಎಂಬ ಒಂದು ಉದ್ದೇಶದಿಂದ, ನಮ್ಮ ಸಹನೆಯಿಂದ ಇದು ಸರಿಯಾಗಬಹುದು ಎಂಬ ಒಂದು ನಿರೀಕ್ಷೆಯಿಂದ ನಾನು ಅದನ್ನು ಅಲ್ಲಿಗೆ ಇಟ್ಕೊಂಡಿದ್ದೇವೆ. ಇವತ್ತು ಈಗ 5 ಮಸೀದಿಯವರು ಬಂದ ಹಾಗೆ ಪುನರಪಿ ಎಲ್ಲ ಮಸೀದಿಗಳು ಮದ್ರಸೆಗಳು ನಮ್ಮ ಜೊತೆ ಸೇರಿಕೊಂಡು ಸೈಯದ್ ಮದನಿಯವರ ಪ್ರೀತಿಗೆ ಪಾತ್ರರಾಗ್ತಾರೆ ಅಂತ ಒಂದು ವಿಶ್ವಾಸ ನನಗಿದೆ. ಈಗಾಗಲೇ ನಾವು ಬೇಕಾದಷ್ಟು ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಗಳನ್ನು ಮಾಡಿಕೊಂಡು ನಮ್ಮ ಸಚಿವರ ಖಾದರ್ರವರ ಒಂದು ಸಹಕಾರದೊಂದಿಗೆ ಬೆಂಗಳೂರಲ್ಲಿ 1 ಎಕರೆ 20 ಗುಂಟೆ ಜಾಗ ನಮಗೆ ಮಂಜೂರಾಗಿದೆ. ಅದು ಮುಂದಿನ ವರ್ಷಗಳಲ್ಲಿ ಅಲ್ಲಿ ಕೂಡ ವಿದ್ಯಾ ಕೇಂದ್ರಗಳನ್ನು ಯಾವ ರೀತಿ ಮಾಡಬಹುದು ಅಂತ ಹೇಳುವಂಥ ಯೋಜನೆಗಳನ್ನು ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಈಗಾಗಲೇ ಸರ್ಕಾರದಿಂದ ದೊರಕಿದಂಥ ಏನು ಯಾತ್ರಿ ನಿವಾಸದ ಕೆಲಸ ಕೂಡ ಈ ತಿಂಗಳಲ್ಲಿ ಪ್ರಾರಂಭ ಆಗಲಿಕ್ಕೆ ಇದೆ. ಮತ್ತು ಸ್ಟೇಟ್ ಬ್ಯಾಂಕ್ ಆಫ್ ಇಂಡಿಯಾದವರಿಂದ ನಮಗೆ ಟಾಯ್ಲೆಟ್ ಕಾಂಪ್ಲೆಕ್ಸ್ಗೆ ಅಂತೇಳಿ 15 ಲಕ್ಷ ರೂಪಾಯಿ ಮಂಜೂರು, ಆ ಕೆಲಸ ಕೂಡ ಪೂರ್ಣಗೊಂಡಿದೆ. ಹಿಫಿಲ್ ಕ್ಲಾಸಿನ ಬಿಲ್ಡಿಂಗಿಗೆ ಕೂಡ ನಾವು ಕಟ್ಟಡವನ್ನು ನಿರ್ಮಾಣ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ದವ್ವಾ ಕಾಲೇಜಿಗೆ ಕೂಡ ಒಂದು ಅಂತಸ್ತನ್ನು ಮೇಲೆ ಮಾಡಲಿಕ್ಕೆ ನಾವು ಪ್ರಾರಂಭ ಮಾಡಿದ್ದೇವೆ. ಇದೆಲ್ಲ ಅಭಿವೃದ್ಧಿಗಳು ಎಲ್ಲರಿಗೂ ತಿಳಿದ ವಿಚಾರ. ಈ ಒಂದು ವಿಚಾರದಲ್ಲಿ ಇನ್ನು ಮುಂದೆ ಕೂಡ ನೀವೆಲ್ಲ ಸಹಕಾರ ಮಾಡಬೇಕು ಅಂತ ಕೇಳಿಕೊಂಡು, ಮಗದೊಮ್ಮೆ ಉಳ್ಳಾಲ ದರ್ಗಕ್ಕೆ ಯಾವ ರಿಸೀವರನ್ನು ಕೂಡ ಹಣಕಾಸಿಗಾಗಿ ನಾವು ನೇಮಕ ಮಾಡಿಲ್ಲ ಅಂತ ಎಂಬುದನ್ನು ಒತ್ತಿ ಹೇಳಿಕೊಂಡು, ನೀವು ಎಲ್ಲ ರೀತಿಯ ಸಹಕಾರವನ್ನು ನೀಡಬೇಕು. ಅಭಿವೃದ್ಧಿಯ ಪಥದಲ್ಲಿ ಸಾಗಲಿಕ್ಕೆ ನಿಮ್ಮ ಸಹಕಾರ ಅತಿ ಮುಖ್ಯ ಅಂತ ಹೇಳುವ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛೆಪಡ್ತಾ ಇದ್ದೀನಿ. ಇದ್ದಾರೆ, ಕೇರಳದ ಮೂಲದವರಾಗಿದ್ದು ಉಳ್ಳಾಲದ ನಿವಾಸಿಯಾಗಿ ಇಲ್ಲಿಯ ಸದಸ್ಯರಾಗಿರುವಂಥ VC ಕಾಸಿಂ ಅವರಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ದರ್ಗಾ ಮತ್ತು ಟ್ರಸ್ಟಿನ ನಿರ್ದೇಶಕರಾದಂಥ ಫಾರೂಕ್ ಉಳ್ಳಾಲ್ರವರಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ಉಪಾಧ್ಯಕ್ಷರಾದ ಹಾಜಿ ಬಾವ ಮೊಹಮ್ಮದ್ ಅವರಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ದರ್ಗಾದ ಉಪಾಧ್ಯಕ್ಷರಾದ ಹಾಜಿ ಇಸ್ಮಾಯಿಲ್ ಮೋನು ಅವರಿದ್ದಾರೆ. ಸದಸ್ಯ ಆಸಿಫ್ ಅಬ್ದುಲ್ಲಾ ಅವರು, ಸದಸ್ಯರಾದಂಥ UN ಮೊಹಮ್ಮದ್ ಅವರು, KN ಮೊಹಮ್ಮದ್ ಅವರು, ಹಿರಿಯರಾದಂಥ ಸದಸ್ಯರು ಅಬೂಬಕ್ಕರ್ ಅವರು, ಅದೇ ರೀತಿ ಕಡಪರ ಅವರು, ಓಕೆ ತೆರೆದಿದ್ದ